ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഈ ചൂടുള്ള സമയത്ത് നല്ല കുളിർമ കിട്ടുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ ചിലവുകൾ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ ഈ ഡ്രിങ്ക് ഇവിടെ തയ്യാറാക്കുന്നത് പഴവും കാപ്പിപ്പൊടിയും വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പൂവമ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. റോബസ്റ്റ് പഴം കൊണ്ട് നമുക്ക് ഈ ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി പഴമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെ കണക്കിനനുസരിച്ചിട്ട് വേണം കോഫി പൗഡർ എടുക്കാൻ. കോഫി പൗഡർ ഒട്ടും അധികമാവരുത്, അല്ലെങ്കിൽ പിന്നെ ഒരു കയ്പ്പ് വന്നു പോവും. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് ഞാനിവിടെ പഞ്ചസാര കുറഞ്ഞ രീതിയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 കപ്പ് ഫ്രോസൺ മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് നല്ല തണുപ്പുള്ളത് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിതിവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ വേണം അടിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മധുരത്തിന് നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മൾ നല്ല ക്രീമി ടെക്സ്ചറോട് കൂടിയിട്ടുള്ള ബനാന കോഫി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഡ്രിങ്ക് നമുക്ക് ഇഫ്താറിനും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഈ ഒരു ബനാന കോഫി ഡ്രിങ്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് അധിക പേർക്കും അറിയുന്ന ഒരു ഡ്രിങ്ക് റെസിപ്പി തന്നെയാണ്. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുത്.